നമ്മുടെ ക്ലാസ്സിലെ ചില കുട്ടികൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവരെ നന്നായിട്ട് പഠിക്കുന്നുണ്ടായിരിക്കും. പഠനത്തിനൊക്കെ ഒത്തിരി സമയം കണ്ടെത്തി ഒരുപാടധികം ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ റിസൾട്ട് വരുന്ന സമയത്ത് അവർ പ്രതീക്ഷിച്ചത്രത്തോളം മാർക്ക് അവർക്ക് കിട്ടാതെ പോകാറുണ്ട്. ഇതിനെന്തായിരിക്കും കാരണം? നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമ്മൾ എത്ര നേരം ഇരുന്ന് പഠിക്കുന്നു എന്നതിലല്ല കാര്യം. പകരം നമ്മൾ പഠിക്കാനെടുക്കുന്ന സമയം അത് എത്രയാണെങ്കിലും ശരി, അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതായത് ഡിഫറെൻ്റ് സ്മാർട്ട് സ്റ്റഡി ടെക്നിക്കുകൾ യൂസ് ചെയ്ത് ആക്റ്റീവായിട്ട് പഠിക്കുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇതുപോലൊരു സ്മാർട്ട് സ്റ്റഡി ടെക്നിക്കിനെ കുറിച്ചാണ്, നോട്ട്സ് പ്രിപ്പയറിംഗ്. അതായത് നമ്മളൊരു ടെക്സ്റ്റ് എടുത്ത് വീണ്ടും വീണ്ടും വായിച്ച് പഠിക്കുകയാണെങ്കിൽ കുറെ കഴിയുമ്പോൾ നമുക്കതൊരു ബോറിംഗ് ആയിട്ട് തോന്നും. മാത്രമല്ല പഠനത്തിലുള്ള ഇൻട്രസ്റ്റ് കുറയാനും അത് കാരണമാവും. സോ ഈ ഒരു പ്രശ്നത്തെ മറികടക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് നോട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളത്. അപ്പോൾ നോട്ട് പ്രിപ്പയർ ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ മുഴുവനായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇനി കൂടുതൽ സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. രീതിയിൽ ഒരു നോട്ട് തയ്യാറാക്കാനായി നമ്മളെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് നോട്ട് ടേക്കിംഗ് മെത്തേഡ്സ് ആണ് ഔട്ട്ലൈൻ, മൈൻഡ് മാപ്പ് ആൻഡ് സമ്മർ ഷീറ്റ്സ്. ഇത് മൂന്നും വളരെയധികം എഫക്റ്റീവ് ആയിട്ടുള്ള മൂന്ന് മെത്തേഡുകളാണ്. ഈ മൂന്ന് മെത്തേഡ് യൂസ് ചെയ്ത് എങ്ങനെയാണ് നോട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഓൾറെഡി ഈ ഒരു ചാനലിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ആ മൂന്ന് മെത്തേഡുകളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് ഏത് തരത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കി അതിന് ഏറ്റവും സ്യൂട്ട് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു നോട്ട് ടേക്കിംഗ് മെത്തേഡ് യൂസ് ചെയ്ത് നോട്ട് തയ്യാറാക്കുക. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ഈ പറഞ്ഞ ഏത് മെത്തേഡ് യൂസ് ചെയ്ത് നിങ്ങൾ നോട്ട് തയ്യാറാക്കുകയാണെങ്കിലും ശരി, നിങ്ങൾ ഫോളോ ചെയ്തിരിക്കേണ്ട നാല് കാര്യങ്ങളാണ്, നിങ്ങൾ കൺസിഡർ ചെയ്തിരിക്കേണ്ട നാല് കാര്യങ്ങളാണ്. അപ്പോൾ ഇനി അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്പർ വൺ, നമ്മളൊരു നോട്ട് തയ്യാറാക്കുന്നതിന് മുന്നേ തന്നെ ആ ഒരു ചാപ്റ്റർ ഒന്ന് രണ്ട് തവണ വായിച്ച് അതിൽ പറയുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കിയിരിക്കണം. എന്നിട്ടായിരിക്കണം നമ്മൾ നോട്ട് തയ്യാറാക്കേണ്ടത്. കാരണം ആ ഒരു ചാപ്റ്ററിനകത്ത് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ്, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് അല്ലാത്തത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയാലേ അത് ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു നോട്ട് തയ്യാറാക്കാൻ പറ്റുള്ളൂ. സോ നോട്ട് തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ചാപ്റ്റർ നന്നായിട്ട് വായിച്ച് അതിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമ്പർ ടു, നമ്മളൊരു നോട്ട് തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ ടെക്സ്റ്റിനകത്ത് പറയുന്ന കാര്യങ്ങളെ അതുപോലെ തന്നെ കോപ്പി ചെയ്ത് നമ്മുടെ നോട്ടിലോട്ട് എഴുതി വെക്കരുത്. കാരണം നമ്മുടെ ടെക്സ്റ്റിനകത്ത് എന്താണോ ഉള്ളത് അത് തന്നെ സെയിം സാധനം നമ്മുടെ നോട്ടിലോട്ട് അച്ചടിച്ച് വെച്ചതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. എന്നാൽ അതിന് പകരമായിട്ട് നമ്മുടെ ആ ടെക്സ്റ്റ് നന്നായിട്ട് വായിച്ച് ആ ടെക്സ്റ്റിൽ പറയുന്ന ഓരോ കോൺസെപ്റ്റും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി നമ്മുടെ വേർഡ്സിൽ, ഓൺ വേർഡ്സിൽ നോട്ട് തയ്യാറാക്കി നോക്കൂ. അത് നമ്മളെ എഫക്റ്റീവായ രീതിയിൽ പഠിക്കാൻ സഹായിക്കും. കാരണം നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ആ നോട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് എപ്പോഴെങ്കിലും ആ നോട്ട് എടുത്ത് പഠിക്കുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ നമുക്കത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്പർ ത്രീ, യൂസ് ഡയഗ്രാംസ് ആൻഡ് ഫ്ലോ ചാർട്ട്സ്. അതായത് ഇപ്പോൾ നമ്മളൊരു ടോപ്പിക്ക് പഠിക്കുന്ന സമയത്ത് ആ ഒരു ടോപ്പിക്കിനെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് അതിനെ ഡയഗ്രാംസും ഫ്ലോ ചാർട്ട്സ് ഒക്കെ ആക്കി മാറ്റുക. അതിലൂടെ പിന്നീട് നമ്മൾ ആ ഒരു നോട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് ആ വലിയ കോൺസെപ്റ്റിനെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. സോ മാക്സിമം നിങ്ങൾ ഡയഗ്രാംസും ഫ്ലോ ചാർട്ട്സൊക്കെ നിങ്ങളുടെ നോട്ടിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നമ്പർ ഫോർ, നമ്മളിപ്പോൾ ഒരു നോട്ട് തയ്യാറാക്കുന്ന സമയത്ത് അതിനകത്ത് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ, അതിനെ നമ്മൾ പ്രത്യേകം എടുത്ത് കാണിക്കുന്ന തരത്തിൽ ഹൈലൈറ്റ് അല്ലെങ്കിൽ അണ്ടർലൈൻ അല്ലെങ്കിൽ സർക്കിൾ ചെയ്യുക. അതായത് മെയിൻ പോയിൻസിനെ ഒന്ന് സർക്കിൾ ചെയ്ത് വെക്കുക അല്ലെങ്കിൽ ഒരു ബോക്സിലാക്കി വെക്കുക. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ആ മെയിൻ പോയിൻസിനെ എടുത്ത് കാണിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കുക. അതിലൂടെ നമ്മൾ റിവൈസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അത്തരത്തിലുള്ള ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് കൂടുതലായിട്ട് ശ്രദ്ധിക്കാനും അവിടെ കൂടുതലായിട്ട് നന്നായിട്ട് പഠിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇത്തരത്തിലുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുക നമ്മൾ നോട്ട് എഴുതുമ്പോൾ. അതൊക്കെ നമുക്ക് കൂടുതൽ എഫക്റ്റീവായ രീതിയിൽ പഠിക്കാനായിട്ട് സഹായിക്കും. സോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നല്ലൊരു നോട്ട് തയ്യാറാക്കുകയാണെങ്കിൽ അതുവഴി നന്നായിട്ട് പഠിക്കാനും നല്ല മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ആൻഡ് ഇതുപോലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഉള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുക. ആൻഡ് ഇതുപോലുള്ള സ്റ്റഡി റിലേറ്റഡ് ആൻഡ് മോട്ടിവേഷണൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.